if I lay down and I play dead and I stay dead, maybe you'll get sick of being the. ഹലോ, വെൽക്കം ബാക്ക് ടു ഫാമിലി. അപ്പോൾ നമ്മുടെ ഒരു പഴയ കിച്ചണിൻ്റെ ലുക്ക് എങ്ങനെയുണ്ട്? ഞാൻ വിചാരിച്ചു ഓണമൊക്കെ വരികയല്ലേ, ഇതൊന്ന് മൊത്തത്തിലൊന്ന് മാറ്റിയാലോ എന്ന് വിചാരിച്ചു. ഒരു 2 കൊല്ലത്തോളമായി നമ്മുടെ കിച്ചൺ ഇങ്ങനെയൊക്കെ തന്നെ, ആകെ പൊടിയും അഴുക്കും ഒക്കെ പിടിച്ചു. റെയിൽവേയുടെ അരികിലൊക്കെ ആയതുകൊണ്ട് ഭയങ്കര പൊടിയുമൊക്കെ ആയിരിക്കും, എപ്പോഴും ക്ലീൻ ചെയ്തിടണം. അപ്പോൾ ചേട്ടനോട് പോകുമ്പോൾ എന്നാൽ പിന്നെ നമുക്ക് പെയിൻ്റ് അടിക്കാമെന്ന് പറഞ്ഞു. ചേട്ടൻ പെയിൻറ്റ് വാങ്ങാൻ പോയ തക്കത്തിന് ഞാനിവിടെ മൊത്തം ക്ലീൻ ചെയ്യുകയാണ്. പിന്നെ നമ്മുടെ രാവിലത്തെ പുട്ടിൻ്റെ ബാക്കിയുള്ളതും കൂടി അങ്ങ് ചൂടാക്കി വെച്ചാൽ വൈകുന്നേരം എടുക്കാം. അപ്പം ഞാൻ ഗ്യാസിൻ്റെ കരിയിലാണ് കേട്ടോ കത്തിയും കത്രികയൊക്കെ വെക്കുന്നത്, പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ അമ്മൂസിന് പേരക്കയും പറിച്ച് വെച്ചേച്ച് അതൊക്കെയും എടുത്ത് മാറ്റി. അപ്പോഴേക്കും ചേട്ടായി എത്തിയിട്ടോ. ചേട്ടായി വന്നപ്പോൾ തന്നെ നമ്മൾ ഗ്യാസ് സ്റ്റവ് മാറ്റാമെന്ന് വിചാരിച്ചു. ഞാൻ ചേട്ടായിനെ പയ്യൊന്ന് കളിയാക്കിയതാണ്, ബാഹുബലി എന്നൊക്കെ പറഞ്ഞ്. താഴത്തൊക്കെ ക്ലീനാക്കി, പിന്നെ മുകളിൽ എന്തെങ്കിലും നീ ക്ലീൻ ആക്കാഞ്ഞെന്നും പറയും. ചെറിയ രീതി ചീത്തയൊക്കെ ഇട്ട് പിന്നെ ചേട്ടായി തന്നെ ക്ലീൻ ചെയ്യാൻ കയറി. പിന്നെ ഞങ്ങൾ പെയിൻ്റൊക്കെ മിക്സ് ചെയ്തു. ചെറിയൊരു ബോട്ടിൽ പെയിൻറ്റ് മതി ആ ഒരു റൂം മൊത്തം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വെള്ളമൊക്കെ ചേർത്തു, നന്നായിട്ട് കളറൊക്കെ ചേർത്തു. അപ്പോൾ നമ്മുടെ ഓണർ ചേട്ടൻ ചേർത്തേക്കുന്ന കളർ എന്ന് വെച്ചാൽ ഗ്രീനാണ്, മതിലുള്ള ലൈറ്റ് ഗ്രീനാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നമുക്ക് അതേ കളറിൽ മതി, ഇനി നമ്മൾ കളർ മാറ്റിയിട്ട് ചേട്ടനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ യുദ്ധം തുടങ്ങാൻ പോവുകയാണ്. ഞാനും ചേട്ടായും തമ്മിൽ എല്ലാ പണിയും ചെയ്യും കേട്ടോ. പെയിൻ്റ് അടി ആയാലും വീട് ക്ലീൻ ചെയ്യലായാലും എന്നെ കൂടി എല്ലാ കാര്യത്തിലും ചേട്ടായി ചേരും. അപ്പോൾ ചേട്ടായിക്ക് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന്. വീട് വൃത്തിയാക്കി ഇടാൻ വേണ്ടിയിട്ട് എന്തുണ്ടെങ്കിലും ചേട്ടായി എനിക്ക് സപ്പോർട്ടാണ്. അപ്പോൾ എങ്ങനെയാണ്, നേരെയാണോ വട്ടത്തിലാണോ കടിക്കണേന്ന് ഞാൻ പറഞ്ഞു എങ്ങനെയായാലും വൃത്തിക്ക് ഇരുന്നാൽ മതി എന്നും പറയുന്നുണ്ട്. ഞങ്ങൾ പെയിൻ്റ് അടി തുടങ്ങി കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ബ്രഷ് അത്ര നല്ലതല്ല, ബ്രഷിൽ നിന്ന് കുറച്ച് വെള്ളം ഇങ്ങനെ പെയിൻറ് ഇട്ടിട്ട് താഴെ വീഴുന്നുണ്ട്. പിന്നെ ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറി, എൻ്റെ ഡ്രസ്സിലൊക്കെ പെയിൻ്റ് ആയപ്പോൾ ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറി. ഞാൻ പിന്നെ ചേട്ടായി കൈവേദന എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറയും ഞാൻ ചെയ്തോളാമെന്നും പറഞ്ഞു. ഭയങ്കര ഉഷാറിൽ ചെയ്തു. ഞങ്ങൾ എവിടെ ഉണ്ടെങ്കിലും പിന്നെ പൂപ്പി നമ്മുടെ കൂടെ ഉണ്ടാവും. പൂപ്പി അതിൻ്റെ അരികിൽ തന്നെ വന്നില്ല. നമ്മൾ ഇപ്പോൾ വൈകുന്നേരം ആയിട്ടോ. പിന്നെ കുറേ കളിയും ചിരിയും ഒക്കെ ആയിട്ട് ബോറടിക്കരുതല്ലോ. പിന്നെ കുറേ നേരമായി പിന്നെ അമ്മൂസ് കാർട്ടൂൺ കണ്ടുകൊണ്ടിരുന്നു. പിന്നെ അമ്മൂസും വന്ന് നമ്മളെ സഹായിക്കാൻ. പിന്നെ നല്ലൊരു ബ്രഷ് അമ്മൂസിൻ്റെ കൈ കൊടുത്തിട്ട് പെയിൻ്റ് അടിക്കുന്നു പറഞ്ഞു. ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ കയ്യിലും മേത്തൊന്നും ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു അമ്മൂസിനങ്ങ് മാറ്റി. റൂം മൊത്തം പെയിൻ്റ് അടിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ക്ഷീണമായി, എല്ലാവരും പോയി കിടന്നുറങ്ങി. ഞാൻ പിന്നെ വൈകുന്നേരമായി. കിച്ചണിലുള്ള മറ്റുള്ള സാധനങ്ങളൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് വാരി വലിച്ചിട്ടേക്കണോണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഞാനങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് ഈ വക കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. പിന്നെ ഈ സാധനം ഒട്ടിക്കാനായിട്ട് ഒരാളും കൂടി വേണമായിരുന്നു. പിന്നെ ഞാൻ സാറില്ല, ചേട്ടായി ഉറങ്ങട്ടെ, ചേട്ടായി ഒത്തിരി ടയേർഡാണ്, ജോലിക്കൊക്കെ പോയി വന്നതിൻ്റെ പുറകെയല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഓണമൊക്കെ അടുത്ത് വരികയാണ്. അപ്പോൾ ഞാൻ അങ്ങ് ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങ് ആദ്യമേ മതെല്ലാം അങ്ങ് ഒട്ടിച്ച് വെച്ചിട്ട് പിന്നെ അതിൻ്റെ താഴത്തുനിന്ന് വലിച്ചെടുക്കാമെന്ന് വെച്ചു. സിമ്പിളായിട്ട് വലിച്ചെടുക്കാൻ പറ്റും കേട്ടോ. എനിക്ക് ഞാൻ ബുക്ക് ചെയ്തത് തികഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. ഇച്ചിരി വലുതായിരിക്കണമായിരുന്നു ഈ സംഭവം, നീട്ടം കൂടുതലായിരിക്കണം. പക്ഷെ നീട്ടം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും സാരില്ല, ഇത്തിരി ഭംഗിയൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചു. ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് ഒട്ടിക്കുകയാണ്. അടിപൊളിയായിട്ട് ചുളുക്കൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ ഒട്ടിക്കണം കേട്ടോ. ചുളുക്കൊക്കെ ഉണ്ടെങ്കിൽ പക്ക ബോറായിരിക്കും. ചുളുക്കില്ലെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ഒറിജിനൽ ടൈല് നമ്മൾ കിച്ചണിൽ ഒട്ടിച്ചേക്കുന്ന മാതിരി നമുക്ക് കിട്ടും. ആമസോണിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. 180 രൂപയ്ക്കാണ് ഞാൻ വാങ്ങിച്ചത്. ഒത്തിരി പൈസ ഒന്നും കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഇത്തിരി ഭംഗിയൊക്കെ വേണ്ടതെന്ന് വിചാരിച്ചു ഞാൻ അവിടെ ഒരു തെർമോക്കോൾ ഒട്ടിച്ച്, തെർമോക്കോളല്ല ഇവിടെ ഉണ്ടായിരുന്നൊരു സാധനമാണ്, അത് ഒട്ടിച്ചു. പിന്നെ 2 ഫ്ലവർ വേസിനെ അവിടെ വെച്ചു, ഇപ്പുറത്തും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓണമൊക്കെ വരുന്നതല്ലേ, നമ്മൾ പണ്ടൊക്കെ എങ്ങനെയാണ് കേട്ടോ, ഞങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ്, എല്ലാ പാത്രങ്ങളും എടുത്ത് അമ്മ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടാണ് പിന്നീട് പൊടികളൊക്കെ ഇടുക. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും ചേട്ടായി പുതിയ 2 പാത്രം വാങ്ങിച്ചൊന്നും വന്നു. 100 രൂപയ്ക്ക് 4 സെറ്റ്. നമ്മുടെ 100 രൂപ കടയിൽ പോയിട്ട് എന്നാൽ പിന്നെ അതിലൊക്കെ ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ കുറച്ച് പാത്രമൊക്കെ കഴുകി. അങ്ങനെ അവിടെ ഇരുന്നേച്ച ബക്കറ്റിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓണം പ്രമാണിച്ചപ്പോൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ചെറിയ ചെറിയ പാത്രത്തിലൊക്കെ ആക്കി. ചേട്ടായി അവശതയായി. അങ്ങനെ ചേട്ടായിനെ കൊണ്ട് ഞാൻ പറഞ്ഞു കൊണ്ട് വെച്ചോ, ചേട്ടായി സെറ്റാക്കി വെച്ചോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്നോട് പറഞ്ഞു വേണ്ട ഞാൻ ചെയ്യാനില്ല, നീ ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ അത് കിച്ചണിലൊക്കെ ആ ഒരു ഇവിടെ കറക്റ്റായിട്ട് വെക്കുകയാണ്. പക്ഷെ ഞാൻ ഈ വെക്കുന്ന നേരത്ത് മാത്രമേ അത് കറക്റ്റായിട്ട് ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ അടുക്കളയിൽ കയറി അടുക്കള പെരുമാറാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഉപ്പ് വേറെ സ്ഥലത്ത്, മുളക് വേറെ സ്ഥലത്ത്, അങ്ങനെയായിരിക്കും. പിന്നെ അന്വേഷിച്ച് ഞാൻ നടക്കലായിരിക്കും. പക്ഷേ ചേട്ടാ എന്നോട് പറയും നീ എപ്പോഴും ഈ അടുക്കള ഇതുപോലെ തന്നെ നോക്കി അത് ചീത്തയത്തില്ല എന്ന്. പക്ഷേ
എന്തോ ഞാൻ ഭയങ്കര ഫാസ്റ്റായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് അടുക്കളയൊക്കെ അലങ്കോലമായി കിടക്കുള്ളൂ. പക്ഷെ എനിക്കിഷ്ടമായിട്ടോ. ഇപ്പോൾ ഒത്തിരി രാത്രിയായിട്ടോ, പിന്നെ ഒരു ലൈറ്റും കൂടിയൊക്കെ കൊണ്ടുവന്ന് സെറ്റാക്കിയിട്ടാണ് ഈ ഒരു വെട്ടമുള്ളത്. നല്ല രസമുണ്ട്. എനിക്ക് ഈ 4 ബോട്ടിൽ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ചേട്ടാ ഗ്യാസ് സ്റ്റൗവൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നു. ഒരു 7 മണി 8 മണിയൊക്കെ ആവുന്നുണ്ട്. നമ്മൾ പിറ്റേ ദിവസം ഉത്രാടാണ്, അതിൻ്റെ പിറ്റേ ദിവസം തിരുവോണമാണ്. അപ്പോൾ ഓണത്തിന് മുമ്പേ നമുക്ക് അടുക്കളയും വീടൊക്കെ വൃത്തിയാക്കി ഇടണമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ തിരക്ക് പിടിച്ച പണിയിലാണ്. വേറെ ആരും ഇല്ലെങ്കിൽ പോലും ഓണത്തിനുമൊക്കെ അതിൻ്റേതായിട്ടുള്ളൊരു മര്യാദ നമ്മൾ കൊടുക്കണമല്ലോ. അങ്ങനെ എടുത്ത് ഗ്യാസൊക്കെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തു. പിന്നെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. നമ്മൾ രാവിലെ തുടങ്ങിയ പണിയാണ്. അപ്പോൾ അടുക്കളയിലത്തെ എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി. അപ്പോൾ നമ്മുടെ അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു 10 മണിയൊക്കെ ആയിട്ടോ. എന്നാലും അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇനി വൃത്തിക്കൊക്കെ തന്നെ നോക്കണമെന്ന് പറയേണ്ടാണ് ചേട്ടായി പോയേക്കുന്നത്. എന്നാലും ഞാൻ ട്രൈ ചെയ്യും ഇതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട്. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ബൈ.